കൃഷ്ണ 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 ഹരി ഹരി ഹരേ രാമ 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 ഹരി ഹരി ഹരേ കൃഷ്ണ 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 ഹരി ഹരി ഹരേ രാമ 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 ഹരി ഹരി ഹരേ കൃഷ്ണ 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 ഹരി ഹരി ഹരേ രാമ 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 ഹരി ഹരി ഹരേ കൃഷ്ണ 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 ഹരി ഹരി ഹരേ രാമ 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 ഹരി ഹരി ഹരേ കൃഷ്ണ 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 ഹരി ഹരി ഹരേ രാമ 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 ഹരേ ഹരി. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. മാതാജി വസന്ത മാതാജി നേരത്തെ കയറിയല്ലോ. ഇന്ന് ക്ലാസ് ഇല്ലല്ലോ. പ്രണാമം. പ്രണാം മാതാജി. പ്രണാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാമഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരുൻ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാംനിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിധായ കൃപാപ്രദായിനെ ഗൗരഗദാമതായ നഗരഗ്രാമതാരിണേ. നമാവോം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ജയ ജയ ഭാഗവത ജയ ഭാഗവത ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത ശ്രവയ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി. മൂകം കരോതി വാത്സലം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദീനതാരിണം. മദേകബന്ധോ മത്സംഗ്യൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതം की जय. श्रील प्रभुवाद की जय. गुरु महाराज की जय. निताय ब्रह्मानंदे हरि हरि बोल. कृष्णा बौद्ध समिति मंगलूരു ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം. അധ്യായം 8 ശ്ലോകം
23. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ ഋഷികേശ ഖലേന ദേവകീ കംസേന രുദ്ധാതിചിരം ശുചാർപ്പിത വിമോചിതാഹം ച സഹാത്മജാ വിഭോ ത്വയൈവ നാഥേന മുഹുർ വിഭദ്ഗനാഥ്. കുന്തിദേവിയുടെ സ്തുതി തുടരുകയാണ്. യഥാ ഋഷികേശ ഖലേന ദേവകീ കംസേന രുദ്ധാതിചിരം ശുചാർപ്പിത വിമോചിതാഹം ച സഹാത്മജാ വിഭോ ത്വയൈവ നാഥേന മുഹുർവിഭദ്ഗനാഥ്. വാക്കിന്റെ അർത്ഥം യഥാ അതുപോലെ ഋഷികേശ ഇന്ദ്രിയങ്ങളുടെ യജമാനൻ ഇന്ദ്രിയങ്ങളുടെ യജമാനൻ ഖലേന അസൂയാലുവാൻ അസൂയാലുവാൽ ദേവകി ശ്രീകൃഷ്ണന്റെ മാതാവായ ദേവകി കംസേന രാജാവായ കംസനാൽ രുദ്ധ തടവിലാക്കപ്പെട്ടു. അതിചിരം ദീർഘകാലം തടവിലാക്കപ്പെട്ടു. ശുച അർപ്പിത പീഡിപ്പിക്കപ്പെട്ട. വിമോചിത വിമോചിക്കപ്പെട്ടു. അഹം ച ഞാനും സഹ ആത്മജ എന്റെ പുത്രനടക്കം വിഭോ വിഭോ ത്വയ ഏവ അയാൾ നാഥേന സംരക്ഷകനായി മുഹുഹു സദാ വിഭദ്ഗണാത് ക്രമമായ ആപത്തുകളിൽ നിന്ന്. യഥാ ഋഷികേശ ഖലേന ദേവകീ കംസേന രുദ്ധാതിചിരം ശുചാർപ്പിത വിമോചിതാഹം ച സഹാത്മജാ വിഭോ ത്വയൈവ നാഥേന മുഹുർവിഭദ്ഗനാത്. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുവാദിക്ക് ജയ്. വിവർത്തനം അല്ലയോ ഋഷികേശ. ഋഷികേശ എന്താണ് അർത്ഥം പറഞ്ഞത്? ഇന്ദ്രിയങ്ങളുടെ നാഥൻ. ഇന്ദ്രിയങ്ങളുടെ നാഥനും ദേവാദിദേവനുമായ അങ്ങ് അസൂയാലുവായ കംസരാജാവിനാൽ ദീർഘകാലം തടവിലാക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്ത അങ്ങയുടെ മാതാവായ ദേവകിയെ വിമോചിതയാക്കി എന്നെയും എൻ്റെ മക്കളെയും അനുക്രമമായ ആപത്തുകളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്തു. അപ്പൊ കുന്തിദേവിയും മക്കളും ഭഗവാനെ ശരണാഗതി പ്രാപിച്ച് ഭഗവാൻ മാത്രമുള്ളൂ, നാഥനാണ് ഭഗവാൻ എന്ന രൂപത്തിലാണ് കണ്ടത്. ഭഗവാൻ മാത്രമാണ് രക്ഷ എന്ന തരത്തെ പ്രാർത്ഥിച്ചപ്പോൾ അങ്ങയുടെ മാതാവിനേക്കാളും പ്രീതി ഭഗവാൻ ആരോട് കാണിച്ചു? കുന്തിദേവിയോട് കാണിച്ചു. എന്താ കാരണം? എന്താണ് അവിടെ പറഞ്ഞത്? കംസരാജാവിനാൽ ദീർഘകാലം തടവിലാക്കപ്പെട്ട് പീഡിപ്പിക്കപ്പെടുകയും ചെയ്ത ദേവകിയെ വിമോചിതയാക്കാൻ ഒരു 10-17 വർഷം കഴിഞ്ഞിട്ടാണ് മോചിതയാക്കിയത്. എന്നാൽ കുന്തിദേവിയുടെ കൂടെ എപ്പോഴും ഭഗവാൻ എല്ലാ ആപത്തിൽ നിന്ന് രക്ഷിക്കാൻ, കുന്തിദേവിയെയും മക്കളെയും രക്ഷിക്കാനായിട്ട് ഭഗവാൻ ഉണ്ടായിരുന്നു. എന്തായിരിക്കും അതിന് കാരണം? കുന്തിദേവി ഭഗവാൻ കുന്തിദേവിയുടെ ഭക്തി. കുന്തിദേവി അത്രയും ശരണാഗതി പ്രാപിച്ചതാണ്. പിന്നെ കുന്തിദേവിയെ സംരക്ഷിക്കാൻ കുന്തിദേവിയുടെ ഭർത്താവ് ഇല്ല. അതേസമയം ദേവകി അമ്മയെ സംരക്ഷിക്കാനായിട്ട് ആരുണ്ടായിരുന്നു കൂടെ? വസുദേവര് ഉണ്ടായിരുന്നു അല്ലെ? വസുദേവര് കൂടെ ഉള്ളത് കൊണ്ട് അത്രയും കൂടെ ആരെങ്കിലും ഉണ്ട്. അതേസമയം കുന്തിദേവിയുടെ കൂടെ ആരുമില്ല. ദേവകിയുടെ 8ാമത്തെ പുത്രനാൽ വധിക്കപ്പെടുമെന്ന് ഭയപ്പെട്ട അഭ്യസൂയനായ കംസരാജാവ് കൃഷ്ണന്റെ മാതാവും തൻ്റെ സഹോദരിയുമായ ദേവകിയെ അവരുടെ ഭർത്താവിനോടൊപ്പം കാരാഗൃഹത്തിൽ അടച്ചു. കൃഷ്ണന് മുമ്പ് ജന്മമെടുത്ത ദേവകിയുടെ എല്ലാ പുത്രന്മാരെയും കംസൻ വധിച്ചു. എന്നാൽ ഭഗവാൻ കൃഷ്ണൻ അദ്ദേഹത്തിന്റെ വളർത്തച്ഛനായ നന്ദമഹാരാജാവിന്റെ ഭവനത്തിലേക്ക് മാറ്റപ്പെട്ടതിനാൽ ശിശുഹത്യ എന്ന അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. അല്ലേ? കംസന് ഭഗവാനെ വധിക്കാനായിട്ടാണ് ഈ 7 മക്കളെയും ദേവകിയുടെ ആദ്യം വധിച്ചു. കുന്തിദേവിയും തൻ്റെ മക്കളോടൊപ്പം ആപത്തുകളുടെ ഒരു പരമ്പരയിൽ നിന്ന് തന്നെ സംരക്ഷിക്കപ്പെട്ടു. കുന്തിദേവിക്കും എന്നും ആപത്തുകളുടെ ഒരു പരമ്പര തന്നെയായിരുന്നു. അതിൽ നിന്നെല്ലാം സംരക്ഷിച്ചത്
ഭഗവാൻ തന്നെയാണ്. എന്നാൽ കുന്തി ദേവിയോട് ശ്രീകൃഷ്ണ ഭഗവാൻ അധിക കരുണയാണ് പ്രകടിപ്പിച്ചത്. അദ്ദേഹം ദേവകിയുടെ ഇതര പുത്രന്മാരെ രക്ഷിച്ചില്ല, എന്നാൽ കുന്തി ദേവിയുടെ സകല പുത്രന്മാരെയും രക്ഷിച്ചു. ദേവകിയുടെ പതി വസുദേവർ ജീവിച്ചിരിക്കയാലും എന്നാൽ കുന്തി ദേവി വിധവയാകയാലും കുന്തി ദേവിക്ക് വേറെ ആരും ആശ്രയമില്ല. ഭഗവാനിലാണ് മുഴുവൻ ശരണാഗതി പ്രാപിച്ചത്. അവരെ സഹായിക്കാൻ കൃഷ്ണനല്ലാതെ മറ്റാരും ഇല്ലെന്നതിനാലാണ് ഭഗവാൻ ഇപ്രകാരം പ്രവർത്തിച്ചത്. അധിക വിപത്തിൽ അകപ്പെട്ട ഭക്തനോട് കൃഷ്ണൻ കൂടുതൽ അനുകമ്പ പ്രകടിപ്പിക്കുന്നുവെന്നാണ് ഇതിനാൽ നിർണയിച്ചിരിക്കുന്നത്. ചിലപ്പോഴൊക്കെ ഭഗവാൻ അദ്ദേഹത്തിന്റെ പരിശുദ്ധ ഭക്തരെ ഇത്തരം ആപത്തുകളിൽ അകപ്പെടുത്തുന്നു. എന്തിനായിരിക്കും അത്? നല്ല പരിശുദ്ധ ഭക്തരെ ചിലപ്പോ ഇതുപോലെയുള്ള പല ആപത്തുകളിലും അകപ്പെടുത്തുകയും ചെയ്യും. ഭഗവാനെ അടുത്തറിയാൻ ഹരേ കൃഷ്ണ. അതെ, ഭഗവാനെ ആ നിസ്സഹായ അവസ്ഥയിൽ ഭക്തൻ ഭഗവാനോട് കൂടുതൽ ആസക്തനായിരിക്കുന്നു. നമ്മൾക്ക് എല്ലാം തികഞ്ഞ് ഇരിക്കുമ്പോ നമ്മൾ വിചാരിക്കും ഒരാളെയും ഭഗവാനെ ആയാലും ആരെയും പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു അഹങ്കാരം വരും അല്ലെ. ഒരു ഭക്തന് എത്രയധികം ഭഗവാനോട് ആസക്തി ഉണ്ടോ അത്രയധികം അവന് വിജയം പ്രാപ്തമാകുന്നു. ഭഗവാനോട് എത്രത്തോളം ആസക്തി ഉണ്ടോ അത്രയധികം അവന് വിജയം പ്രാപ്തമാകുന്നു. ശ്ലോകം 24. വിഷാൻമഹാഗ്നേ പുരുഷാദർശനാദസഭയ അസത്സഭയ വനവാസ കൃച്ഛ്രദ മൃദേ മൃദേ അനേക മഹാരഥാസ്തോ അസ്ത്രദോ ദ്രൗണ്യസ്ത്രദശ്ചാസ്മ ഹരേഭിരക്ഷിത. എന്താണ്? വിഷാൻമഹാഗ്നേ, വിഷാദ് വിഷത്തിൽ നിന്ന്, മഹാ അഗ്നേ മഹാ അഗ്നിയിൽ നിന്ന്, പുരുഷാദ ദർശനാദ സത്സഭായ വനവാസ കൃച്ഛ്രദ മൃദേ മൃദേ അനേക മഹാരഥാസ്ത്രദോ ദ്രൗണ്യസ്ത്രദശ്ചാസ്മ ഹരേഭിരക്ഷിത. ഹരേ കൃഷ്ണ. മ്യൂട്ട് ചെയ്തേക്കാട്ടോ. വിഷാദ് വിഷത്തിൽ നിന്ന്, മഹാ അഗ്നേ മഹാ അഗ്നിയിൽ നിന്ന്, പുരുഷ അത ഭോജികളിൽ നിന്ന്, ഓരോരോ ആപത്തുകളിൽ നിന്ന് രക്ഷിച്ചതിന്റെ കാര്യങ്ങൾ പറയണ. ദർശനാദ് പോരാടി, അസദ് സഭയ അതേതായിരുന്നു? പാഞ്ചാലിയെ സഭയിൽ വെച്ച് വസ്ത്രാക്ഷേപം ചെയ്ത സമയത്ത്. വനവാസ വനവാസത്തിലേക്ക് നാട് കടത്തപ്പെട്ട അവസരത്തെ. കൃച്ഛ്രത ദുരിതങ്ങൾ ഉണ്ടായപ്പോൾ. മൃദ്ധേ മൃദ്ധേ വീണ്ടും പല പല യുദ്ധങ്ങളില് അകപ്പെട്ടപ്പോഴും. അനേകം മഹാരഥ രഥന്മാർ, അസ്ത്രത യുദ്ധങ്ങളിൽ നിന്ന്, ദ്രോണാചാര്യരുടെ പുത്രൻ. ഏറ്റവും അവസാനം എന്താ ആരിൽ നിന്നാണ് രക്ഷിച്ചത്? ദ്രോണാചാര്യരുടെ പുത്രന്റെ അസ്ത്രത ആയുധത്തിൽ നിന്ന്. ആസ്മ കാലത്ത് സൂചിപ്പിക്കുന്നു. ഹരേ അല്ലയോ എന്റെ ഭഗവാനെ, അഭിരക്ഷിതാഹ പൂർണ്ണമായി സംരക്ഷിക്കപ്പെട്ടു. കുന്തി ദേവി ഓരോന്നും എടുത്തെടുത്ത് പറയാണ്. ഏതെല്ലാം ആപത്തിൽ നിന്നാണ് ഭഗവാനെ അങ്ങ് ഞങ്ങളെ രക്ഷിച്ചത്. എന്റെ എത്രയും പ്രിയപ്പെട്ട കൃഷ്ണ, വിഷമയമായ മധുരപലഹാരത്തിൽ നിന്നും. പണ്ട് ദുര്യോധനൊക്കെ ഭീമനെ എപ്പോഴും വിശപ്പാണ് അല്ലെ. അപ്പൊ ഓരോ മധുരപലഹാരങ്ങളൊക്കെ കൊണ്ട് കൊടുക്കുമ്പോ ഭയങ്കര സന്തോഷത്തോടെ വേഗം വരും കഴിക്കാനായിട്ട്. അപ്പൊ അതില് വിഷം പുരട്ടിയിട്ടുണ്ടാവും. പക്ഷെ അതിൽ നിന്നൊക്കെ ഭഗവാൻ അതിൽ നിന്നൊക്കെ ഭീമനെ രക്ഷിച്ചു. വിഷമയമായ മധുരപലഹാരത്തിൽ നിന്നും, മഹാ അഗ്നിയിൽ നിന്നും, ഇത് അരക്കില്ലത്തിൽ വെച്ച് നരഭോജികളിൽ നിന്ന്, എന്താണ് രാക്ഷസന്മാരിൽ നിന്ന്, ദുർവൃത്തമായ സഭയിൽ നിന്ന്, കൗരവ സഭയിൽ നിന്ന്, വനവാസ കാലഘട്ടത്തിൽ ഉണ്ടായ വിഷമതകളിൽ നിന്നും,
മഹാരഥന്മാർ യുദ്ധം ചെയ്ത പോർക്കളത്തിൽ നിന്നും അങ്ങ് ഞങ്ങളെ രക്ഷിച്ചു. ഇപ്പോൾ അശ്വത്ഥാമാവിന്റെ അസ്ത്രത്തിൽ നിന്നും അങ്ങ് ഞങ്ങളെ രക്ഷിച്ചിരിക്കുന്നു. എല്ലാത്തിനും ഓരോരോ ഘട്ടങ്ങള്, ആപൽ ഘട്ടങ്ങളെ പറ്റി പറയാണ്. നമ്മൾക്കാണെങ്കിൽ ഒരിടത്ത് നമ്മൾ രക്ഷപ്പെട്ടു വന്നാൽ പിന്നെ നമ്മ അത് ഓർക്ക പോലും ഇല്ല, അല്ലെ? അതേസമയം കുന്തിദേവി ഓരോന്നും മനസ്സിലാക്കിക്കൊണ്ട് അതിനെപ്പറ്റി പറയാണ്. അഭിമുഖീകരിക്കപ്പെട്ട വിപത്തുകളുടെ ഒരു പട്ടിക ഇവിടെ നൽകിയിരിക്കുന്നു. അസൂയാലുവായ തന്റെ സഹോദരനാൽ ദേവകി ഒരിക്കൽ ക്ലേശത്തിലാക്കപ്പെട്ടു. അല്ലാത്ത പക്ഷം അവർ നല്ല നിലയിലായിരുന്നു. ദേവകി വസുദേവനും വളരെ നല്ല സന്തോഷത്തിലും രാജപദവിയിലായിരുന്നു. എന്നാൽ കുന്തി ദേവിയും അവരുടെ പുത്രന്മാരും ഒന്നിനു പുറകെ മറ്റൊന്ന് എന്ന ക്രമത്തിൽ വർഷങ്ങളോളം വിപത്തുകളിലേക്ക് തള്ളപ്പെട്ടിരുന്നു. രാജ്യം ഹേതുവായി ദുര്യോധനും കൂട്ടരും അവരെ ആപത്തിൽപ്പെടുത്തിക്കൊണ്ടിരുന്നു. രാജ്യം ഇവർക്ക് കൊടുക്കാതിരിക്കാൻ, ഇവരെ അവസാനിപ്പിക്കണം എന്നുള്ളൊരു ലക്ഷ്യത്തോടെ പല പല വിപത്തുകളിലേക്ക് തള്ളപ്പെട്ടു. രാജ്യം ഹേതുവായി ദുര്യോധനും കൂട്ടരും അവരെ ആപത്തിൽപ്പെടുത്തിക്കൊണ്ടിരുന്നു. എന്നാൽ ഓരോ തവണയും ഭഗവാനാൽ കുന്തിപുത്രർ സംരക്ഷിക്കപ്പെട്ടു. ഭഗവാനാണ് അവരെ എല്ലാത്തിടത്തു നിന്നും സംരക്ഷിച്ചത് എന്ന് കുന്തി ദേവിക്ക് നല്ല ഉറപ്പുണ്ട്. ഒരിക്കൽ ഭീമന് വിഷമയമായ മധുര പലഹാരം നൽകപ്പെട്ടു. ഒരിക്കൽ അവരെ അരക്ക് മാളികയിൽ വസിക്കാനിടയാക്കുകയും അതിനെ അഗ്നിക്കിരയാക്കുകയും ചെയ്തു. അവിടെ വെച്ച് ആരാണ് ഭഗവാന്റെ ഇച്ഛയനുസരിച്ച് ആരാണ് രക്ഷിച്ചത്? അവിടെ നിന്ന് വിദുരരെ രക്ഷിച്ചു. മറ്റൊരിക്കൽ ദ്രൗപദിയെ കൗരവസഭയിൽ വലിച്ചിഴച്ചു കൊണ്ടുവരികയും വസ്ത്രാക്ഷേപം ചെയ്ത് അപമാനിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ ഭഗവാൻ അളവറ്റ വസ്ത്രം പ്രദാനം ചെയ്ത് ദ്രൗപദിയെ അപ്പോഴും സംരക്ഷിച്ചതിനാൽ ദുര്യോധനും കൂട്ടരും അവളെ വിവസ്ത്രയായി കാണുന്നതിൽ പരാജയപ്പെട്ടു. അതേപോലെ വനവാസകാലത്ത് ഭീമന് നരഭോജിയായ ഹിഡിംബൻ എന്ന രാക്ഷസനുമായി യുദ്ധം ചെയ്യേണ്ടി വന്നപ്പോൾ ഭഗവാൻ ഭീമനെ സംരക്ഷിച്ചു. അവിടം കൊണ്ട് അവസാനിച്ചില്ല. ഈ വിഷമതകൾക്കെല്ലാം ശേഷം കുരുക്ഷേത്രത്തിലെ മഹായുദ്ധം നടക്കുകയുണ്ടായി. യുദ്ധത്തിൽ അർജുനന് വീരയോദ്ധാക്കളായ ആരോടൊക്കെയാണ് യുദ്ധം ചെയ്യേണ്ടി വന്നത്? ദ്രോണർ, ഭീഷ്മർ, കർണൻ തുടങ്ങിയ എല്ലാ മഹാരഥന്മാരോടും പൊരുതേണ്ടതായി വന്നു. ഒടുവിൽ എല്ലാം സമാപ്തമായി. അവിടെ നിന്നൊക്കെ രക്ഷിച്ചത് ഭഗവാന്റെ സാന്നിധ്യം ഒന്നുകൊണ്ട് മാത്രമാണെന്ന് കുന്തി ദേവിക്ക് നല്ല ഉറപ്പുണ്ടായി. അല്ലേ പറയായിരുന്നു, എൻ്റെ മക്കളൊക്കെ ഭയങ്കര വീരന്മാരായിരുന്നു, അതുകൊണ്ട് അവർ ജയിച്ചു എന്നല്ല കുന്തി ദേവി പറയണത്. ദ്രോണരും ഭീഷ്മരും കർണനും തുടങ്ങിയ മഹാരഥന്മാരോട് എൻ്റെ മക്കൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നുള്ളത് കുന്തി ദേവിക്ക് ഉറപ്പായിരുന്നു. അപ്പൊ ആരുടെ സഹായമാണ്? ഭഗവാന്റെ സഹായം കൊണ്ട് മാത്രമാണ് അവിടെ ജയിച്ചത് എന്ന് കുന്തി ദേവി പറയണം. ഒടുവിൽ എല്ലാം സമാപ്തമായ ശേഷം ഉത്തരയുടെ ഗർഭസ്ഥ ശിശുവിനെ വധിക്കാനായി ദ്രോണപുത്രനായ അശ്വത്ഥാമാവ് അയച്ച ബ്രഹ്മാസ്ത്രത്തിൽ നിന്നും ഭഗവാൻ കുരുവംശത്തിലെ ഏക അവശേഷ സന്താനമായ പരീക്ഷിത് മഹാരാജാവിനെ സംരക്ഷിച്ചു. അപ്പൊ എല്ലാവരും ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ വരികയാണ്. പക്ഷെ ആരെ നമ്മൾ ശരണം പ്രാപിക്കണം? ഭഗവാനെ ശരണം പ്രാപിക്കണം. അപ്പൊ ഭഗവാന്റെ കൃപയാല് താനും മക്കളും പല പല ആപത്തുകളിൽ നിന്നും അത്ഭുതകരമല്ല, ഭഗവാന്റെ ശ്രമത്തോടെ രക്ഷപ്പെട്ട ഓരോ കാര്യങ്ങളും കുന്തി ദേവി കൂടെ ഓർക്കണം. അപ്പൊ ഭഗവാൻ കൂടെ ഉണ്ടെന്ന് ഓരോ നിമിഷവും മനസ്സിലാക്കിക്കൊണ്ടിരുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഓരോ നിമിഷവും ഭഗവാന്റെ സാമീപ്യം അവര് ആനന്ദത്തോടെ തന്നെ സ്വീകരിച്ചു. ശ്ലോകം 25. ഓം നമോ ഭഗവതേ വാസുദേവായ വിബദ സന്തുതാശശ്വസ്തത്ര തത്ര ജഗദ്ഗുരോ ഭവതോ ദർശനം യസ്യാദ അപുനർഭവ ദർശനം. വിബദ സന്തുതാശശ്വത്തത്ര തത്ര ജഗദ്ഗുരോ ഭവതോ ദർശനം യസ്യാദ അപുനർഭവ ദർശനം. വിപദ ആപത്തുകൾ സന്തു സംഭവിക്കട്ടെ. എല്ലാം ശശ്വത് വീണ്ടും വീണ്ടും. തത്ര അവിടെ, തത്ര അവിടെയും. ജഗദ്ഗുരു ജഗത്തിന്റെ പതിയെ. ഭവതഃ ദർശനം
ദർശന യത് ഏതൊന്ന് സ്യാദ് ആകുന്നു ആകുന്നു ആകുന്നു. അപുനഃ ആവർത്തിക്കുന്നില്ല ആവർത്തിക്കുന്നില്ല ഭവദർശനം ജനന ജനന മരണ ചക്രം ആവർത്തിച്ച് ദർശിക്കുന്നത്. അപ്പൊ എല്ലാവരും ജീവിതത്തില് ആപത്ത് വരല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു. പക്ഷെ ഇവിടെ കുന്തിദേവി എന്താ പറയണത്? എത്ര ആപത്ത് വേണമെങ്കിലും വന്നോട്ടെ കൃഷ്ണ. എന്തുകൊണ്ടാണ്? അങ്ങയെ സ്മരിച്ചുകൊണ്ട് എപ്പോഴും സ്മരിക്കുമ്പോൾ വീണ്ടും വീണ്ടും അങ്ങയെ ദർശിക്കാൻ സാധിക്കുന്നു. അതിനായി ഈ വിപത്തുകളെല്ലാം വീണ്ടും വീണ്ടും ഉണ്ടാകട്ടെ എന്ന് ആണ് കുന്തിദേവി പ്രാർത്ഥിക്കുന്നത്. വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭു അതിക്ക് ജയ്. ഞങ്ങൾക്ക് അങ്ങയെ വീണ്ടും വീണ്ടും ദർശിക്കാൻ സാധിക്കുന്നതിനായി ഈ വിപത്തുകളെല്ലാം വീണ്ടും വീണ്ടും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം അങ്ങയെ ദർശിച്ചാലാണ് ആവർത്തിച്ചുള്ള ജനന മരണങ്ങളെ മേലിൽ കാണുകയില്ലെന്നർത്ഥം. ഭഗവാന്റെ കൂടെ ഗോലോകത്തേക്ക് തിരിച്ചു പോകണം. ആവർത്തിച്ച് ജനന മരണ ചക്രത്തിൽ പെടാതിരിക്കാൻ എപ്പോഴും നമ്മളെ ഭഗവാനെ ദർശിക്കണം. സാധാരണഗതിയിൽ സത്കർമ്മങ്ങൾ നിർവഹിച്ചിട്ടുള്ള ദുഃഖിതരായവർ, ആവശ്യക്കാർ, ജ്ഞാനികൾ, ജിജ്ഞാസുക്കൾ തുടങ്ങിയവരാണ് ഭഗവാനെ ആരാധിക്കുന്നത്. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട് 4 കൂട്ടരെ ഭഗവാൻ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കും. ആരൊക്കെയാണ്? ദുഃഖിതര്, ജ്ഞാനി, സമ്പത്ത് ആഗ്രഹിക്കുന്നവര്, ജിജ്ഞാസു, ജ്ഞാനി, ദുഃഖിതര്, ആവശ്യക്കാർ, ധനാർത്ഥി, അർത്ഥാർത്ഥി എന്നൊക്കെ പറയണം അല്ലെ. അപ്പൊ ഭഗവാനെ അഥവാ ആരാധിക്കാൻ ആരംഭിക്കുന്നത് ദുഷ്കൃത്യങ്ങൾ മാത്രം ചെയ്തുഴലുന്ന മറ്റുള്ളവർ ഏത് സ്ഥാനമാനങ്ങളിലുള്ളവരായാലും മായാശക്തിയാൽ വഴിതെറ്റി നയിക്കപ്പെട്ടവരാകയാൽ പരമപുരുഷ ഭഗവാനെ സമീപിക്കാൻ കഴിയുന്നില്ല. ബാക്കിയുള്ളവർക്ക് ഭഗവാനെ സമീപിക്കാനേ തോന്നുന്നില്ല. അവര് അസുര സ്വഭാവത്തിൽ അങ്ങനെ പോവാണ്. ധർമ്മിഷ്ഠനായ ഒരുവന് ഏതെങ്കിലും വിധത്തിലുള്ള വിഷമതകൾ ഉണ്ടായാൽ ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ അഭയം പ്രാപിക്കുക അല്ലാതെ വേറെ യാതൊരു മാർഗവുമില്ല. ഭഗവത് പാതാരവിന്ദങ്ങളെ സദാ സ്മരിക്കുക എന്നാൽ ജന്യമൃതികളിൽ നിന്നുള്ള മോചനത്തിന് തയ്യാറാകുക എന്നിട്ട് അർത്ഥം. വീണ്ടും വീണ്ടും ജനന മരണ ചക്രത്തിൽ പെടാതിരിക്കാൻ നമ്മളെപ്പോഴും വിഷ്ണുവിനെ അല്ലെ ഭഗവാനെ സ്മരിക്കണം. ആകയാൽ വിപത്തുകൾ എന്ന് പറയുന്നവ ഉണ്ടായാലും അവയെ സ്വാഗതം ചെയ്യണം. കാരണം അവ ഭഗവത് സ്മരണത്തിനുള്ള അവസരം നമുക്ക് പ്രദാനം ചെയ്യുന്നു. അതിനർത്ഥം മുക്തിയെയാണ്. മുക്തി ലഭിക്കും, ഭഗവാനിൽ ചേരും. പക്ഷെ ഭക്തൻ എന്താണ് ആഗ്രഹിക്കുന്നത്? മുക്തി പോലും ഭക്തർക്ക് വേണ്ട. ഭഗവാന്റെ സേവയിൽ ഏർപ്പെടണം എന്ന് മാത്രമാണ് ഭക്തര് ആഗ്രഹിക്കുക. അജ്ഞതയാകുന്ന മഹാസാഗരത്തെ തരണം ചെയ്യാൻ അത്യന്തം ഉചിതമായ തോണിയായി അംഗീകരിച്ചിരിക്കുന്ന ഭഗവത് പാദാംബുജങ്ങളെ അഭയം പ്രാപിച്ച ഒരാൾ ഒരു കന്നിന്റെ കുളമ്പുകളാൽ സൃഷ്ടിക്കപ്പെട്ട ലഘുഗർത്തത്തെ മറികടക്കുന്ന ലാഘവത്തോടെ മോക്ഷം പ്രാപിക്കുന്നു. ഒരു പശുക്കുട്ടിയുടെ കുളമ്പിന്റെ അകത്ത് എത്ര ജലം കൊള്ളുമോ അത്രയും നിസ്സാരമായിട്ട് നമുക്ക് ഈ ഭവസാഗരം മഹാസാഗരം, അജ്ഞതയാകുന്ന മഹാസാഗരം, അത് തരണം ചെയ്യാനായിട്ട് അത്യന്തം ഉചിതമായ തോണിയാണ് ഭഗവാന്റെ പാദാംബുജങ്ങളെ. അപ്പൊ ഭഗവാനിൽ ശരണാഗതി പ്രാപിച്ചാൽ അത് നമ്മൾക്ക് എങ്ങനെ തരണം ചെയ്യാം? ഒരു കന്നിന്റെ കുളമ്പുകളാ സൃഷ്ടിക്കപ്പെട്ട ലഘുഗർത്തം, ഏറ്റവും ചെറിയ ഒരു കുഴി മറികടക്കുന്ന ലാഘവത്തോടെ മോക്ഷം പ്രാപിക്കുന്നു. അത്തരം വ്യക്തികൾ ഭഗവത് ധാമത്തിൽ വസിക്കുവാൻ യോഗ്യരാകുന്നു. ആകയാൽ അവർക്ക് ഓരോ ചുവടിലും ആപത്ത് പതിയിരിക്കുന്ന ഇടവുമായി യാതൊരു ബന്ധവുമില്ല. ഭവസാഗരം എന്ന് പറയുന്ന എപ്പോഴും തിരമാലകൾ അടിച്ചുകൊണ്ടിരിക്കുന്ന അതാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. ഒരു സന്തോഷം വന്നാൽ അതിൻ്റെ പുറകെ പല പല ദുഃഖങ്ങളും വരും. അങ്ങനെ കഷ്ടപ്പെട്ട് നടക്കുമ്പോൾ ഭഗവാനെ ചേർത്ത് പിടിച്ചാൽ നമ്മൾക്കതൊക്കെ എളുപ്പം എന്ന് വെച്ച് ദുഃഖങ്ങളിൽ ഉണ്ടാവില്ല എന്നല്ല, അത് പെട്ടെന്ന് നമുക്ക് തരണം ചെയ്യാനുള്ള ഒരു മാർഗം ഭഗവാൻ എവിടെന്നെങ്കിലും തരും. ദുരിത സമ്പൂർണമായ ആപത്കരമായ സ്ഥലമായി ഈ ഭൗതിക ലോകത്തെ ഭഗവത്ഗീതയിൽ ഭഗവാൻ ഉദ്ഘോഷിച്ചിരിക്കുന്നു. ഈ ഭൗതിക ലോകത്തിന്റെ സ്വഭാവം തന്നെ എന്താണ്? സ്വഭാവം
ദുരിത സമ്പൂർണമാണെന്ന് മനസ്സിലാക്കാത്ത അല്പജ്ഞാനികൾ ആ വിഷമതകളെ ശരിപ്പെടുത്തി കൊണ്ടുപോകുവാൻ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു. ഇതെല്ലാം നമ്മളെ കൊണ്ട് തരണം ചെയ്യാൻ സാധിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് ഓരോരോ പദ്ധതികൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നു. വിപത്തുക്കളുടെ ലാഞ്ചന പോലുമില്ലാത്ത പരമാനന്ദ സമ്പൂർണമായ ഭഗവത് ധാമത്തെക്കുറിച്ചുള്ള യാതൊരു അറിവും അവർക്കില്ല. നമ്മൾക്ക് ഇവിടം ഇത് അശാശ്വതമാണ്. ഇവിടെ ഇത് ശാശ്വതമല്ല, നമ്മൾക്ക് തിരിച്ചു പോകേണ്ട ഒരു സ്ഥലമുണ്ട്. ഇതൊന്നും അറിയാത്തവര് ഇവിടെ തന്നെ ഓരോ പദ്ധതി ഉണ്ടാക്കി അത് ചെയ്ത് ഇത് ചെയ്ത് നമുക്ക് സുഖമായിട്ട് ആ ബിസിനസ് ചെയ്യണം, ആ കെട്ടിട്ടുണ്ടാക്കണം, ആ ഭൂമി വാങ്ങണം, അങ്ങനെ അങ്ങനെ ഓരോന്ന് ഓരോ ദുരിത സമ്പൂർണമാണെന്നൊന്നും മനസ്സിലാക്കാതെ തന്നെ ഓരോ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു. വിപത്തുക്കളുടെ ലാഞ്ചന പോലുമില്ലാത്ത പരമാനന്ദ സമ്പൂർണമായ ഭഗവത് ധാമത്തെക്കുറിച്ചുള്ള യാതൊരു അറിവും അവർക്കില്ല. ആകയാൽ ഏത് സാഹചര്യത്തിലും നിശ്ചയമായും സംഭവ്യമായ ലൗകിക വിപത്തുകളാൽ പ്രക്ഷുബ്ധമാകാതെ ഇരിക്കുകയാണ് സുബുദ്ധിയായ ഒരാളുടെ കർത്തവ്യം. അവരെന്ത് ചെയ്യണം? ലൗകികമായിട്ട് ഈ വിപത്തുകളൊക്കെ വരുമ്പോൾ വിഷമിക്കാതിരിക്കുക, മനസ്സിൽ ഭഗവാനെ ചേർത്ത് പിടിക്കുന്നതാണ് ശരിക്കും ബുദ്ധിയുള്ള ഒരാളുടെ കർത്തവ്യം. ഒഴിച്ചുകൂടാനാവാത്ത എല്ലാവിധ അനർത്ഥങ്ങളെയും സഹിച്ചുകൊണ്ട്, അധികം വല്ലാതെ കഷ്ടപ്പെടുത്തില്ല, പക്ഷെ അനർത്ഥങ്ങൾ വരുമ്പോൾ അതെല്ലാം സഹിക്കാൻ പഠിച്ചുകൊണ്ട് ഒരുവൻ ആത്മീയ സാക്ഷാത്കാരത്തിൽ മുന്നേറണം. നമ്മുടെ കർമ്മങ്ങൾ ധർമ്മത്തിനനുസരിച്ച് ചെയ്തുകൊണ്ട് ആത്മീയമായിട്ട് മുന്നേറാനും പഠിക്കണം. കാരണം അതാണ് മനുഷ്യ ജീവിതത്തിൻ്റെ ലക്ഷ്യം. ഭൗതികമായ എല്ലാ വിപത്തുകൾക്കും അതീതമാണ് ആത്മാവ്. ആകയാൽ വിപത്തുകൾ എന്നറിയപ്പെടുന്നവയൊക്കെ മിഥ്യയാണെന്ന് പറയുന്നു. അത് പെട്ടെന്ന് ഒരു സങ്കടം വന്നാൽ അത് കുറച്ചു നേരം ഒന്ന് കരഞ്ഞു കഴിയുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലെ പരമാത്മാവ് ഇരുന്നുകൊണ്ട് പറയും, മതി, നിർത്ത്, ഇതൊക്കെ വന്നുകൊണ്ടേയിരിക്കും, സമാധാനിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾക്ക് തന്നെ ഒരു ആശ്വാസം തരും. സ്വപ്നത്തിൽ ഒരു കടുവ തന്നെ ഭക്ഷിക്കുന്നതായി കണ്ട് ആ അത്യാപത്തിനെ കുറിച്ച് ഓർത്ത് ഒരാൾ നിലവിളിച്ചേക്കാം. എന്നാൽ യഥാർത്ഥത്തിൽ അവിടെ കടുവയില്ല, ആകയാൽ അവിടെ ക്ലേശവുമില്ല. നമ്മൾ വിചാരിക്കും കടുവ പിടിക്കാൻ വരണമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ കരഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷെ പെട്ടെന്ന് മനസ്സിലാവും, കണ്ണു തുറക്കുമ്പോൾ കടുവയില്ല. ഒന്നിലെ ഭർത്താവായിരിക്കും, അല്ലെ ഭാര്യ ആയിരിക്കും അരിയത്ത് കിടക്കണത്, അല്ലെ. അപ്പോൾ അത് വിചാരിച്ചുകൊണ്ട് ആ അത്യാപത്തിനെ ഓർത്ത് നമ്മൾ നിലവിളിച്ചേക്കാം. എന്നാൽ യഥാർത്ഥത്തിൽ അവിടെ കടുവയില്ല, ആകയാൽ അവിടെ ക്ലേശവുമില്ല. അത് വെറും സ്വപ്നം മാത്രമാകുന്നു. അതേപോലെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ വിപത്തുകളെയും സ്വപ്നം എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനുമായി ബന്ധപ്പെടാൻ തക്കവണ്ണം ഭാഗ്യം സിദ്ധിച്ച ഒരാൾക്ക് അത് സർവദാ നേട്ടമാകുന്നു. നവവിധങ്ങളായ ഏത് ഭക്തിയുത സേവനത്തിലൂടെയും ഭഗവാനുമായി ബന്ധപ്പെടുന്നുവെങ്കിൽ അത് എല്ലായ്പ്പോഴും നിശ്ചയമായും ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങി ചെല്ലുന്ന പാതയിൽ മുന്നിലേക്കുള്ള കാൽവയ്പാകുന്നു. അപ്പൊ എന്ത് വേണം? നമ്മളെ ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനെ സേവിച്ചുകൊണ്ട് ഭഗവാനുമായി ബന്ധപ്പെടാൻ തക്കവണ്ണം ഭാഗ്യം സിദ്ധിക്കണം. അങ്ങനെ ആവുമ്പോൾ അത് നേട്ടമാണ് ഉണ്ടാവുക. നവവിധങ്ങളായ ഭക്തിയുത സേവനം ഏതാണെന്ന് അറിയാലോ അല്ലെ? നവവിധ ഭക്തികള് ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. അതെല്ലാം ഇപ്പോഴും നിശ്ചയമായും ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങിച്ചെല്ലുന്ന പാതയിൽ മുന്നിലേക്കുള്ള കാൽവയ്പാകുന്നു. നമ്മുടെ സ്ലൈഡ് തീർന്നോണോ? ഒന്ന് എടുക്കട്ടെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, ഹരേ